ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ മൂവി മാനിയയിലൂടെ കാണാൻ പോകുന്നത് 2006 റിലീസായ ഗമേറ ദി ബ്രേവ് എന്ന ഒരു ജാപ്പനീസ് ഫിലിമാണ്. ഇതൊരു സയൻസ് ഫിക്ഷൻ ഫാന്റസി പടമാണ്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. തുടക്കത്തിൽ നമ്മൾ കാണുന്നത് 1973 കാലഘട്ടമാണ്. സിറ്റി ഓഫ് ഷിമ എന്നറിയപ്പെടുന്ന ആ ഒരു സ്ഥലത്തെ ആളുകളെല്ലാം വളരെ പരിഭ്രാന്തിയോടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ്, ആംബുലൻസ്, അങ്ങനെ ആകെപ്പാട് ബഹളം. എന്താണ് സംഭവം എന്ന് വെച്ചാല്, തീ തുപ്പുന്ന 3 ഡ്രാഗൻസ് ഈ ഒരു സിറ്റിയെ അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ആ സമയം ഒരു പയ്യൻ, അവന്റെ പേര് കൗസ്കി എന്നാണ്, അവൻ ഈ ഒരു ഡ്രാഗൻസിന്റെ ആക്രമണം നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വലിയ ഒരു ആമ വരുന്നത്. ആ ആമ സാധാരണ ഒരു ആമയല്ല, അതൊരു വലിയ ടർട്ടിൽ മോൺസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ പേര് ഗമേറ എന്നാണ്. ഈ ഗമേറ സിറ്റിയിൽ നാശം വിതയ്ക്കുന്ന ആ ഡ്രാഗൻസിനെ പ്രതിരോധിച്ച് അവിടെയുള്ള ആളുകളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഗമേറ എന്ന ഈ ആമ. പക്ഷേ ഗമേറ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ ഡ്രാഗൻസ് കൂട്ടമായി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഗമേറയ്ക്ക് അതിനെ എല്ലാത്തിനെയും ഓടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഗമേറയുടെ ശരീരത്തിലുള്ള ഒരു സൂപ്പർ പവർ, അതായത് സെൽഫ് ഡിസ്ട്രക്ട് എന്ന പവർ, സ്വന്തമായി നശിച്ച് ശത്രുക്കളെ കൊല്ലുക, ആ ഒരു പവർ ഉപയോഗിച്ച് ഗമേറയുടെ ശരീരത്തിലുള്ള ഒരു സിംബൽ പ്രകാശിക്കുന്നു. അതിന്റെ കണ്ണുകൾ തീ പോലെ കത്താൻ തുടങ്ങുന്നു. ദേഹം അടിമുടി ചുവന്ന് ഒരു ബോംബ് പോലെയായി മാറുന്നു. ഗമേറയുടെ ആ ഒരു പവറിന്റെ തീക്ഷ്ണതയിൽ ആക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരുന്ന ഡ്രാഗൻസ് എല്ലാം നശിച്ചു പോകുന്നു. പക്ഷെ ഒടുവിലായി നേരത്തെ പറഞ്ഞ പോലെ സെൽഫ് ഡിസ്ട്രക്ട് എന്ന പവർ ഉപയോഗിച്ചതുകൊണ്ട് ഗമേറയുടെ കഥയും അവിടെ കഴിയുന്നു. അങ്ങനെ ഗമേറ സ്വന്തം ജീവൻ കൊടുത്ത് ആ നാടിനെ രക്ഷിച്ചിരിക്കുകയാണ്. ഈ നടന്ന കാര്യങ്ങളെല്ലാം ആ നാട്ടുകാർ നോക്കി നിൽക്കുന്നു, കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ ആ ചെറിയ പയ്യനും. പിന്നീട് നമ്മൾ കാണുന്നത് 33 വർഷങ്ങൾക്ക് ശേഷം 2006 കാലഘട്ടമാണ്. അന്ന് നമ്മൾ കണ്ട കൗസ്കി എന്ന ചെറിയ പയ്യൻ ഇപ്പോൾ വളർന്ന് ഒരു മകന്റെ അച്ഛനായി മാറിയിരിക്കുകയാണ്. കൗസ്കയുടെ വൈഫ് ഒരു ആക്സിഡന്റിൽ മരണപ്പെടുകയും ചെയ്തു. കൗസ്കയുടെ മകന്റെ പേര് ടോറു എന്നാണ്. ടോറുവിന്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമാകുന്നു. അമ്മയ്ക്ക് വേണ്ടിയുള്ള ചില ചടങ്ങ് ചെയ്യാനായിട്ടാണ് അച്ഛനും മകനും ഇവിടെ എത്തിയത്. അങ്ങനെ ചടങ്ങ് ചെയ്തിട്ട് തിരികെ പോകുന്നു. ടോറുവിന്റെ അച്ഛൻ ഒരു ഹോട്ടലാണ് നടത്തുന്നത്. അങ്ങനെ ആ ഹോട്ടലിലെ ടിവിയിൽ ഒരു ന്യൂസ് ആണ് നമ്മളെ കാണിക്കുന്നത്. കടലില് ഒരു ക്യാപ്റ്റനും 6 ജീവനക്കാരുമായി പോയ കപ്പലില് ആരെയും ഇപ്പോൾ കാണാനില്ല, എല്ലാരും മിസ്സിംഗ് ആണെന്ന്. അവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയെന്നും പക്ഷെ ഇതുവരെ ഒരു വിവരവും ലഭിച്ചില്ല എന്നുമാണ് ആ ന്യൂസിലുള്ളത്. എന്തായാലും അച്ഛൻ ഇങ്ങനെ ഹോട്ടലിൽ പോകുന്ന സമയത്ത് ടോറു അവന്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാറാണ് പതിവ്. അവൻ ബീച്ചിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. ടോറുവിന് ഇപ്പോഴും അവന്റെ അമ്മയുടെ മരണവുമായി പൊരുത്തപ്പെടാനേ സാധിക്കുന്നില്ല. എപ്പോഴും അവന് അമ്മയുടെ ഓർമ്മയാണ് വരുന്നത്. അച്ഛൻ നടത്തുന്ന ഹോട്ടൽ മുകൾ നിലയിലാണ് ഇവര് താമസിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുടുംബം താമസിക്കുന്നുണ്ട്. ആ ഫാമിലിയില് മായ് എന്ന പേരുള്ള ഒരു ചെറിയ പെൺകുട്ടിയുണ്ട്. മായും ടോറും നല്ല ഫ്രണ്ട്സ് ആണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സ്വിമ്മിംഗ് ക്ലാസ്സിന് പോകാനുള്ള മെമ്പർഷിപ്പ് ഐഡി എടുക്കാത്തത് കൊണ്ട് ടോറു അത് എടുക്കാനായി തിരികെ വീട്ടിലേക്ക് പോകുന്നു. ആ സമയത്ത് കുറേ ദൂരെയുള്ള ഒരു മലയില് ഒരു ചുവന്ന പ്രകാശം അടിക്കുന്നത് അവൻ കാണുന്നു. അവൻ ഇതിനു മുന്നേയും ഈ പ്രകാശം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് എന്താണെന്നറിയാൻ അവൻ അതിയായ ആഗ്രഹം. അങ്ങനെ ടോറു നീന്തി ആ മലയുടെ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ ചുവന്ന പ്രകാശം വരുന്ന ഒരു കല്ലും അതിനു മുകളിൽ ഇരിക്കുന്ന ഒരു മുട്ടയുമാണ് അവൻ കാണുന്നത്. അവൻ ആ മുട്ട കയ്യിലേക്ക് എടുക്കുമ്പോൾ ആ മുട്ട വിരിഞ്ഞ് ഒരു ആമക്കുഞ്ഞ് വെളിയിലേക്ക് വരുന്നു. വളരെ ക്യൂട്ടായിരുന്നു ആ ആമ കുഞ്ഞിനെ കാണാൻ. ടോറു ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സെയിം സ്ഥലത്ത് വെച്ചാണ് 33 വർഷങ്ങൾക്ക് മുന്നേ ഗമേറ എന്ന ആ ഒരു ആമ നാടിനെ രക്ഷിക്കാനായി സെൽഫ് ഡിസ്ട്രക്ട് ചെയ്തത്. അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഈ മുട്ടയും കിട്ടിയിരിക്കുന്നത്. മുട്ടയിൽ നിന്ന് വന്നതാകട്ടെ, ആമക്കുഞ്ഞും. എന്തായാലും ഈ കാര്യങ്ങളൊന്നും ടോറുവിന് അറിയുകയില്ല. ആമക്കുഞ്ഞിന്റെ ശരീരത്തിന്റെ പുറകോശത്തായി ഒരു വിചിത്രമായ സിമ്പൽ ടോറു ശ്രദ്ധിക്കുന്നു. പക്ഷെ അത് എന്താണെന്ന് അവന് മനസ്സിലായില്ല. പിന്നീട് നമ്മളെ കാണുന്നത് ടോറുവിന്റെ അച്ഛനും മൈയുടെ അച്ഛനും തമ്മിലുള്ള സംഭാഷണമാണ്. മൈയുടെ അച്ഛന് ഒരു ചെറിയ ജ്വല്ലറി സ്റ്റോർ ആണ് ഉള്ളത്. 33 വർഷങ്ങൾക്ക് മുന്നേ നേരത്തെ പറഞ്ഞ പോലെ ഗമേറ ജീവൻ ത്യാഗം ചെയ്തതിനു ശേഷം ആ ഒരു സിറ്റിയിൽ ചെറിയ ചെറിയ റെഡ് സ്റ്റോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഗമേറയുടെ ശരീരം ചിന്നി ചിതറിയത് പിന്നീട് റെഡ് സ്റ്റോൺസ് ആയി മാറിയെന്നാണ് ആ നാട്ടിലുള്ളവർ വിശ്വസിച്ചിരുന്നത്. കൂടാതെ അത് കൈവശം വെച്ചു കഴിഞ്ഞാൽ നല്ല ലക്ക് വരും എന്ന വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ ജ്വല്ലറി സ്റ്റോർ നടത്തുന്ന മൈയുടെ അച്ഛൻ ആ ഒരു റെഡ് സ്റ്റോണിന്റെ സെയിൽസും നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ കയ്യിലുള്ളതെല്ലാം വിറ്റു. ഇപ്പോൾ ഒരേ ഒരെണ്ണമേ മിച്ചമുള്ളൂ. അത് അദ്ദേഹം വിൽക്കാൻ ഉദ്ദേശിക്കുന്നതല്ല. കാരണം മൈ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. അവൾക്ക് ഹാർട്ടിന്റെ സർജറി നടത്തുന്ന സമയത്ത് അവളുടെ കയ്യിൽ അത് കൊടുക്കാനായിട്ടാണ് അദ്ദേഹം ആലോചിച്ച് വെക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ടോറുവിന്റെ അച്ഛനോട് മൈയുടെ അച്ഛൻ പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ആ ആമക്കുഞ്ഞുമായി വീട്ടിലേക്ക് വന്നിരിക്കുന്ന ടോറുവിനെയാണ്. അവൻ ആ ആമക്കുഞ്ഞിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അവൻ അതിന് ടോട്ടോ എന്ന് വിളിക്കുന്നു. ടോട്ടോ എന്ന് വിളിക്കാൻ കാരണം ടോറുവിനെ അവന്റെ അമ്മ സ്നേഹത്തോടെ ടോട്ടോ എന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
വീട്ടില് പെറ്റിനെ വളർത്താൻ അച്ഛൻ സമ്മതിക്കില്ല എന്നറിയാവുന്ന ടോറു ടോട്ടുവിനോട് പറയാണ്, നീ ഒച്ചൊന്നും ഉണ്ടാക്കാതെ അച്ഛന്റെ കണ്ണിൽ പെടാതെ ഇവിടെ അടങ്ങിയിരിക്കണം, അച്ഛൻ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നല്ല. ടോറു ടോട്ടോയെ കൊഞ്ചിച്ച ശേഷം ബെഡിൽ വെക്കുന്നു. അങ്ങനെ ഇവൻ അറിയാതെ ഉറങ്ങിപ്പോകുന്നു. പിന്നീട് അടുത്ത ദിവസം ഇവൻ ഉണരുമ്പോ കാണുന്ന കാഴ്ച ഇവനെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ഒരു രാത്രി കൊണ്ട് ആ ആമ അസാധാരണമായ വലിപ്പം വെച്ചിരിക്കുന്നു. അവനത് എന്താണ് സംഭവം എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അച്ഛൻ വരുന്നത് ശ്രദ്ധിക്കുന്നത്. അച്ഛൻ റൂം ക്ലീൻ ചെയ്യാൻ വരുവാണ്. അച്ഛന്റെ കണ്ണിൽ ഇത് പെട്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അറിയാവുന്ന അവൻ ബെഡ്ഷീറ്റ് ഇട്ട് അതിനെ ഒളിപ്പിച്ചു വെക്കുന്നു. അതിനുശേഷം അച്ഛൻ, ഞാൻ ക്ലീൻ ചെയ്തോളാം, അച്ഛൻ പൊക്ക് എന്ന് പറയുന്നു. അങ്ങനെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നതിന് മുന്നേ ആ ബെഡ്ഷീറ്റ് ഞാൻ കഴുകാൻ എടുക്കുവാന്ന് പറഞ്ഞ് അത് എടുക്കുന്നു. അച്ഛൻ അത് ജനലോരത്ത് കൊണ്ടുപോയി പൊടി കളയാനായി കൊടയുന്ന സമയം അവൻ പെട്ടെന്ന് ആ ആമയ്ക്ക് വല്ലതും സംഭവിച്ചു കാണുമോ എന്ന് പേടിക്കുന്നു. പക്ഷെ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് ആമ തനിയെ വായുവിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. പറക്കാൻ ചിറകില്ലാത്തത് കൊണ്ട് അത് സ്വന്തമായി ഒരു എയർ പോലെ ക്രിയേറ്റ് ചെയ്ത് അതുമൂലം വായുവിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ആ ഒരു കാഴ്ച ജനലിലൂടെ മായി കാണുന്നു. മായി പേടിച്ചൊച്ച വെക്കുന്നു. മായയെ കണ്ട് ടോട്ടുവും ഒച്ച വെക്കുന്നു. ഇത് കണ്ട് ടോറുവിന്റെ അച്ഛൻ എന്തുപറ്റി മോളെ എന്ന് തിരക്കുന്നു. ഇതിനോടകം ടോട്ടു പേടിച്ച് ടോറുവിന്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ടോറു മായയെ ഒന്നുമില്ലാന്ന് കാണിക്കാനായി ആവശ്യപ്പെടുന്നു. അങ്ങനെ മായ ഒന്നുമില്ലെങ്കിൽ പെട്ടെന്ന് എന്തോ കണ്ട് പേടിച്ചതാന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ടോറു മായയെ ടോട്ടുവിനെ കാണിക്കുന്നു. ഇത് ഞാൻ വളർത്തുന്ന ആമക്കുട്ടനാണെന്നും പറഞ്ഞ് ടോറു മായയെ ടോട്ടുവിനെ കാണിക്കുമ്പോഴും ടോട്ടു ഇങ്ങനെ വായുവിൽ പറന്ന് നിൽക്കുകയാണ്. എന്തായാലും ടോട്ടുവിനെ വീട്ടിൽ വെച്ചാൽ അച്ഛൻ എന്തെങ്കിലും കണ്ടുപിടിക്കും, പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ ടോറു കടൽ തീരത്ത് കൊണ്ടുപോയി ടോട്ടുവിനെ ഉപേക്ഷിക്കുന്നു. പക്ഷെ ടോട്ടു ടോറുവിനെ ഫോളോ ചെയ്ത് വരികയാണെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. അവൻ വേഗം അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് ഒരു സ്ഥലത്ത് ഒളിച്ചിരുന്ന് കുറച്ചു നേരമായി ടോട്ടുവിന്റെ വരവൊന്നും കാണാത്തപ്പോ മുന്നോട്ട് നടക്കുമ്പോ ദേ വരുന്നു ടോട്ടു പുറകിന്. അവൻ, ചേടാ ഞാൻ ആകെ പെട്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ടോറു ടോട്ടു ഇങ്ങനെ പതിയെ ഇഴഞ്ഞഴഞ്ഞ് റോഡിലൂടെ വരുമ്പോ ടോറുവിനെ ഇടുക്കിയത്തക്ക വണ്ണം ഒരു വണ്ടി റോഡിലൂടെ വരുന്നത് ശ്രദ്ധിക്കുന്നത്. ടോറു വേഗം ചെന്ന് ടോട്ടുവിനെ രക്ഷിക്കുന്നു. നീ എന്താ ഇങ്ങനെ അശ്രദ്ധമായി പെരുമാറുന്നത്? ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ ആ വണ്ടി കയറി നീ ചമ്മന്തി ആയേനെ എന്നെല്ലാം ടോറു പറഞ്ഞ ശേഷം ടോട്ടുവിനെ തലയിൽ വെച്ച് നേരെ വീട്ടിലേക്ക് തന്നെ തിരികെ പോകുന്നു. ഒരു ഡ്രോയറിനകത്ത് ടോട്ടുവിനെ ഇട്ടിട്ട് ടോറു ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാനായി പോവുകയാണ്. ഈ സമയത്ത് ഡ്രോയർ തുറന്ന് ടോട്ടു വെളിയിലേക്ക് വന്ന് വീടിന്റെ സ്റ്റെയർ കേസ് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഉരുണ്ടുരുണ്ട് നേരെ മറിഞ്ഞു ചെന്ന് വീഴുന്നത് ടോറുവിന്റെ അച്ഛന്റെ ഹോട്ടലിലേക്കാണ്. അവിടെ അച്ഛൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലത്തുണ്ടായിരുന്ന ടോട്ടുവിനെ ശ്രദ്ധിക്കാതെ ആ അച്ഛൻ ചവിട്ടി തെന്നി അടിച്ചു വീഴുന്നു. അതിനുശേഷം അദ്ദേഹം കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ടോട്ടു വായുവിൽ പറക്കുകയാണ്. അത് ശ്രദ്ധിക്കാതെ പൂണെടുത്ത് ഇങ്ങനെ വീശുമ്പോ അത് ടോട്ടുവിന്റെ ദേഹത്ത് കൊള്ളുന്നു. ടോട്ടു നേരെ ചെന്ന് ഒരു ചീനിച്ചട്ടിയിൽ വീഴുന്നു. ഒരുവിധം അതിൽ നിന്ന് ടോട്ടു വെളിയിലേക്ക് ഇറങ്ങുന്നു. ആ സമയത്ത് അടുക്കളയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കത്തി ജസ്റ്റ് മിസ്സിനാണ് ടോട്ടുവിന്റെ ദേഹത്ത് കൊള്ളാതെ മാറിയത്. എന്തായാലും ദേഷ്യം വന്ന ടോട്ടു കത്തിയുടെ നേർക്ക് തീ തുപ്പുന്നു. എന്നിട്ട് അവിടെ നിന്ന് നൈസായി ഇറങ്ങിപ്പോന്നു. ഇതേ സമയം ടോറുവിന്റെ അച്ഛൻ കത്തി നോക്കുമ്പോ കത്തിയുടെ കുറച്ച് ഭാഗം കരിഞ്ഞ അവസ്ഥയിലാണുള്ളത്. ഇതെന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയുകയില്ല. അതിനുശേഷം വീട്ടിലേക്ക് വന്ന ടോറു അവന്റെ ഫ്രണ്ട്സിനെ ടോട്ടുവിനെ കാണിച്ചു കൊടുക്കുന്നു. ഫ്രണ്ട്സിന് ഇങ്ങനെ പറക്കുന്ന ആമയെ കണ്ട് വലിയ അത്ഭുതം. ഞങ്ങളും ടോട്ടുവിന്റെ കൂടെ ഫ്രണ്ട് ആയിരുന്നോട്ടെ എന്നെല്ലാം അവർ ചോദിക്കുമ്പോ ടോറു പറയാണ് ഫ്രണ്ടൊക്കെ ആയിട്ടിരുന്നു, പക്ഷെ നമ്മുടെ ടോട്ടുവിനെ പറ്റി ആരോടും പറയരുതെന്ന്. അതിനുശേഷം ജനൽ വഴി ടോറു ടോട്ടുവിനെ മായിക്ക് കാണിച്ചു കൊടുക്കുന്നു. മായിക്ക് ഗമേറ എന്ന മോൺസ്റ്റർ ആയ ഒരു ആമയെ പറ്റി അറിയാമായിരുന്നു. അവൾക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞനാമയെ കാണുമ്പോ എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നു. ഇതേ സമയം നേരത്തെ ഒരു കപ്പലിലെ 7 പേരെ കാണാതെ പോയിരുന്നല്ലോ, അതില് ഒരാളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അയാള് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ഒരുവിധം വെള്ളത്തിന് മുകളിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ് കര ലക്ഷ്യമാക്കി. പക്ഷെ അപ്പോഴേക്കും വെള്ളത്തിനടിയിലുള്ള എന്തോ ഒന്ന് അദ്ദേഹത്തെ വെള്ളത്തിനടിയിലേക്ക് വലിക്കുന്നു. പിന്നെ വെള്ളം ഫുള്ള് രക്തമയമാകുന്നു. ഈ അടുത്തായി കടലിലൂടെ പോകുന്ന കപ്പലുകളെ എന്തോ ഒന്ന് ആക്രമിക്കുന്നുണ്ടെന്ന് ന്യൂസ് എല്ലായിടത്തും സ്പ്രെഡ് ആവുന്നു. അതൊരു മനുഷ്യതീനിയായ വെള്ളത്തിൽ ജീവിക്കുന്ന മോൺസ്റ്റർ ആകാമെന്ന് എല്ലാവരും കരുതാൻ തുടങ്ങുന്നു. എങ്ങനെ അതിനെ പ്രതിരോധിക്കാം, എന്താണതെന്ന് എങ്ങനെ കണ്ടെത്താമെന്നെല്ലാം അധികൃതർ ചർച്ച ചെയ്യുന്നു. ഇതേ സമയം മായി ടോറുവിനെ ഒരു ആർട്ടിക്കിള് കാണിച്ചിട്ട് ദേ നിന്റെ കയ്യിലുള്ള ആ കുഞ്ഞനാമ ഗമേറ എന്ന മോൺസ്റ്റർ ആമയാണ് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ടോറു അത് വിശ്വസിക്കാനേ തയ്യാറാവുന്നില്ല. മായി പറയാണ്, നീ ഇതിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇത് അസാമാന്യമായ വലുപ്പത്തിൽ വളരുന്ന വായിൽ നിന്ന് തീ തുപ്പാൻ ശേഷിയുള്ള ഗമേറ എന്ന മോൺസ്റ്റർ ആണെന്ന്. പക്ഷേ ടോറു നീ എന്തേ പറയുന്നത്? ഇതിനൊരു ട്രക്ക് റോഡിലൂടെ വരുമ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പോലും അറിയാത്ത ഒരു പാവം ആമയാ, നീ വെറുതെ ഇങ്ങനെയൊക്കെ പറയാതെ എന്ന് പറയുന്നു. എത്ര പറഞ്ഞിട്ടും ഇവൻ കേൾക്കുന്നില്ല എന്ന് തോന്നി മായ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് അടുത്ത ദിവസം ഉറക്കം എണ്ണീക്കുന്ന ടോറു ഷോക്ക് ആവുകയാണ്. കാരണം ടോട്ടു വല്ലാതെ വലിപ്പം വെച്ചിരിക്കുന്നു. അതും ഒരു രാത്രി കൊണ്ട് കയ്യിലെടുത്തോണ്ട് പോകാനൊന്നും
പറ്റില്ല, അത്രയ്ക്ക് വലിപ്പവും വെയിറ്റുമാണ്. അതുകൊണ്ട് മായയും ടോറും ഒരു സ്കേറ്റിംഗ് ബോർഡിൽ ടോട്ടുവിനെ വെച്ച് തള്ളിക്കൊണ്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. കാരണം ഇനി വീട്ടിൽ വെച്ച് വളർത്താൻ പറ്റില്ല, ആളുകൾക്ക് ഈസി ആയിട്ട് ഇവനെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കുന്നു. അവിടെ വെച്ച് മായി പറയാണ്, ഞാൻ നിനക്ക് വാർണിംഗ് തന്നു, ഇത് ഇത്രയും വലുതായിട്ടും ഇത് മോൺസ്റ്റർ അല്ല എന്ന് തന്നെ ടോറ് വിശ്വസിക്കുന്നു. മായി വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷെ സാധിക്കുന്നില്ല. അവസാനം മായി പറയാണ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം. ചിലപ്പോ ഇനി അടുത്ത വട്ടം നിനക്ക് എന്തെങ്കിലും സഹായം വേണ്ടി വന്നാൽ എനിക്കതിന് സാധിക്കുമോ എന്ന് അറിയില്ല എന്ന്. കാരണം നേരത്തെ പറഞ്ഞിരുന്നല്ലോ മായിക്ക് ഒരു ഹൃദയ ശസ്ത്രക്രിയ നടത്താനുണ്ടെന്ന്. അതിന്റെ ഡേറ്റ് ആണ് അടുത്ത ദിവസം. അങ്ങനെ മായിയുടെ അച്ഛൻ അവൾക്ക് വേണ്ടി ആ റെഡ് സ്റ്റോൺ ഉള്ള ഒരു ബ്രേസ്ലെറ്റ് നിർമ്മിച്ച് നൽകുന്നു. മായി ഓപ്പറേഷന് പോകുന്ന കാര്യം ഓർക്കുന്ന ടോറു എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, ടോട്ടുവിന്റെ മൊട്ട അവന് കിട്ടിയത് ഒരു ചുവന്ന പ്രകാശിക്കുന്ന കല്ലിന്റെ പൊക്കത്തിരുന്നതായിട്ടല്ലേ, ആ ചുവന്ന കല്ലും നേരത്തെ മായി തന്നെ ഇവന് വായിക്കാൻ കൊടുത്ത ഒരു കോമിക് ബുക്കും എടുത്തു കൊടുക്കുന്നു. നീ ഓപ്പറേഷന് പോയി സേഫായി തിരിച്ചു വരുമ്പോ എനിക്കിത് തിരികെ തന്നാ മതി എന്ന് ടോറു മായിയോട് പറഞ്ഞ് അവളെ യാത്രയാക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് കടൽ തീരത്തിരിക്കെ ടോട്ടുവിനോട് ടോറു ചോദിക്കുകയാണ്, നീ മായി പറഞ്ഞ പോലെ തന്നെ ഗമേറ ആണോ എന്ന്. പക്ഷേ ടോട്ടു അതിന് ഉത്തരം കൊടുക്കാതെ അത് കേട്ട പോലെ പോലും ഭാവിക്കാതെ നേരെ കടലിലേക്ക് നോക്കി നിൽക്കുന്നു. അടുത്ത ദിവസം നല്ല മഴയുള്ള സമയത്ത് ടോട്ടുവിനെ ടോറു ഇട്ടിരിക്കുന്ന ആ ഒരു ഷെഡിൽ ചെന്ന് അവൻ നോക്കുമ്പോൾ അവിടെ ടോട്ടുവിനെ കാണുന്നില്ല. അവൻ ആ മഴയത്ത് അവിടെ എല്ലാം ഓടി നടന്ന് അന്വേഷിക്കുന്നു, പക്ഷെ കാണുന്നില്ല. അവന്റെ കൂട്ടുകാരും ടോറുവിനെ കാണാതെ പോയ വാർത്ത അറിയുന്നു. എവിടെ പോയെന്ന് ഇവർക്ക് ആർക്കും ഒരു ഐഡിയയുമില്ല. അങ്ങനെ അന്ന് രാത്രി ടോട്ടുവിനെ കാണാത്ത വിഷമത്തിൽ ടോറു കിടന്നുറങ്ങുകയാണ്. അന്ന് രാത്രി അവന്റെ സ്വപ്നത്തിൽ വരുന്നത് ടോട്ടു തന്നെയാണ്. ടോട്ടു ഇവനെ വിട്ട് കുറെ ദൂരേക്ക് പറന്നു പോകുന്നതായിട്ടാണ് ടോറു കാണുന്നത്. അടുത്ത ദിവസം വീണ്ടും ടോട്ടുവിനെ അന്വേഷിച്ച് ടോറും അവന്റെ സുഹൃത്തും പോകുന്നു. ആ സമയത്ത് എന്തോ ഒരു വലിയ ശബ്ദം കേൾക്കുന്നു. നാട്ടുകാരെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നത് എന്നറിയാനായി ടോറും അവന്റെ കൂട്ടുകാരും ചെല്ലുമ്പോൾ അവിടേക്ക് ടോറുവിന്റെ അച്ഛൻ വരുന്നു. വാ, നമുക്ക് സേഫ് ആയിട്ട് എങ്ങോട്ടേലും പോയിരിക്കാമെന്ന് അച്ഛൻ പറയുന്നു. അങ്ങനെ ഇവർ ഓടുകയാണ്. കുറച്ച് മുന്നിലായി ടോറുവിന്റെ ഒരു ഫ്രണ്ടും വേറെ കുറെ നാട്ടുകാരും ഓടുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആ ഒരു ഗ്രൂപ്പിന്റെ അടുത്തേക്ക് ചേരാൻ സാധിക്കും മുന്നേ നടുക്കൊരു വലിയ ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ഈ രണ്ട് കൂട്ടരും സെപ്പറേറ്റഡ് ആയി പോകുന്നു. ടോറും അച്ഛനും ഒരു ഫ്രണ്ടും ഈ വശത്ത്, ടോറുവിന്റെ മറ്റൊരു ഫ്രണ്ടും കുറച്ച് നാട്ടുകാരും മറുവശത്ത്. ആ സമയത്ത് കടലിൽ നിന്ന് ഒരു ഭീകര മോൺസ്റ്റർ വരുന്നു. ഈ മോൺസ്റ്റർ ആണ് കടലിൽ കപ്പലിലൂടെ പോയ യാത്രക്കാരെ എല്ലാം ആക്രമിച്ചോണ്ടിരുന്നത്. അങ്ങനെ ഈ മോൺസ്റ്റർ അവിടെ ബ്ലോക്കായി കിടന്നിരുന്ന ആളുകളെ കടിച്ചു തിന്നുന്നു. ഇത് കണ്ട ടോറും അച്ഛനും കൂട്ടുകാരനും വിചാരിക്കുന്നത് അവരുടെ ആ കൂട്ടുകാരന്റെ കഥ കഴിഞ്ഞു എന്നാണ്. ഇവർ വല്ലാതെ വിഷമിക്കുമ്പോഴാണ് അവിടെ വീണ കെട്ടിടാവശിഷ്ടങ്ങളുടെ ഇടയിൽ കൂട്ടുകാരൻ പമ്മിയിരിക്കുന്നത് ഇവർ കാണുന്നത്. അത് കാണുന്ന ടോറുവിന്റെ അച്ഛൻ ഞാൻ ചെന്ന് രക്ഷിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. ആ പയ്യനെ എടുത്തോണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വരുമ്പോഴേക്കും സീഡസ് എന്ന ആ മോൺസ്റ്റർ ടോറുവിന്റെ അച്ഛനെയും കൂട്ടുകാരനെയും കണ്ടിരുന്നു. അവരുടെ നേരെ അത് പാഞ്ഞടുക്കുമ്പോഴേക്കും പെട്ടെന്ന് സീഡസിനെ ആരോ ആക്രമിക്കുന്നുണ്ട്. അത് ആരാണെന്ന് നോക്കുമ്പോൾ ടോട്ടു ആയിരുന്നു. അത് ടോട്ടു ആ ഒരു മോൺസ്റ്ററിനെ ആക്രമിക്കുന്നത് കണ്ട ടോറുവിന്റെ അച്ഛൻ ഗമേറ എന്ന് അറിയാതെ തന്നെ പറഞ്ഞു പോകുന്നു. കാരണം ഇദ്ദേഹം 33 വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഗമേറ 3 ഡ്രാഗൻസിനോട് പൊരുതി സിറ്റിയെ രക്ഷിച്ചത് നേരിൽ കണ്ട ആളാണല്ലോ. ഇപ്പോൾ വീണ്ടും ജനങ്ങൾക്കൊരാപത്ത് വന്നപ്പോൾ ഗമേറ വന്നിരിക്കുകയാണ്. ടോട്ടു എന്ന ടോറു ഓമനിച്ച് വിളിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ മോൺസ്റ്റർ ആമയുടെ പേര് ഗമേറ എന്ന് തന്നെയാണ്. ഗമേറയും സീഡസും തമ്മിൽ വലിയ യുദ്ധം നടക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ടോറു അവന്റെ ടോട്ടു ആയ ഗമേറയ്ക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇവരുടെ ഫൈറ്റിങ്ങിന്റെ ഇടയിൽ അവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ തകരുന്നു. പിന്നീട് ഫൈറ്റ് ചെയ്ത് രണ്ടുപേരും ഒരു പാലത്തിലേക്കാണ് ചെന്ന് കയറുന്നത്. ടോട്ടു ആ പാലത്തിന്റെ നടുക്കായി നിൽക്കുകയാണ്. പക്ഷെ പാലത്തിലേക്ക് പ്രവേശിക്കാൻ സീഡസിന് സാധിക്കുന്നില്ല. കാരണം പാലത്തിന്റെ ആ ഒരു വിസ്താരം ചെറുതാണ്. അങ്ങനെ അത് പാലത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി അതിന്റെ കൂർത്ത നാക്ക് നീട്ടി ഗമേറയെ ആക്രമിക്കുന്നു. ഗമേറയുടെ ശരീരത്തിൽ മുറിവുകൾ സംഭവിക്കുന്നു, പാലത്തിനും ഡാമേജ് സംഭവിക്കുന്നു. തനിക്ക് നേരെ നീട്ടിയ സീഡസിന്റെ നാക്കിൽ കയറി പിടിക്കുകയാണ് ഗമേറ. അങ്ങനെ സീഡസിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവന്റെ മുഖത്തേക്ക് ഗമേറ തീ തുപ്പുന്നു. തീയിൽ മുഖം പൊള്ളിയ സീഡസ് തിരികെ വെള്ളത്തിലേക്ക് ചെന്ന് വീഴുന്നു. അങ്ങനെ ഗമേറയും ഫൈറ്റിംഗ് നടത്തി ക്ഷീണിച്ച് അവിടെ തളർന്നിരിക്കുകയാണ്. ആ സമയത്ത് ടോറു തന്റെ ടോട്ടുവിന്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് ഓടുമ്പോഴേക്കും അങ്ങോട്ടേക്ക് മിലിട്ടറിക്കാർ വരുന്നു. അവര് ഗമേറയെ ട്രക്കിലാക്കി കൊണ്ടുപോവാണ്. ആ ട്രക്കിനെ ഫോളോ ചെയ്ത് റോഡിലൂടെ ഓടുന്ന ടോറു ടോട്ടു ടോട്ടു എന്ന് വിളിക്കുമ്പോൾ ട്രക്കിലുണ്ടായിരുന്ന ഗമേറ
ടോറുവിനെ നോക്കുന്നു. ഇതേ സമയം മായിയാണ് നമ്മൾ കാണുന്നത്. അവൾ ആ ചുവന്ന കല്ല് നോക്കിയിരിക്കുമ്പോൾ അത് വല്ലാതെ പ്രകാശിക്കുന്നു. അവളെ ഓപ്പറേഷൻ ചെയ്യാനായി ഡോക്ടർമാര് കൂട്ടിക്കൊണ്ടു പോകുന്നു. ടോറുവിന്റെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു സിറ്റിയിൽ വെച്ചാണ് മായിയുടെ ഓപ്പറേഷൻ നടത്തുന്നത്. ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് ഗമേറയും അധികൃതർ കൊണ്ടുപോകുന്നത്. ഇതേ സമയം ടോറുവിന്റെ നാട്ടില് വൻ നാശനഷ്ടം നേരത്തെ നടന്ന ഫൈറ്റിൽ ഉണ്ടായതുകൊണ്ട് ഗവൺമെന്റ് എല്ലാവരെയും ഒരു ഷെൽട്ടറിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അവിടെ വെച്ച് ടോറുവിന്റെ അച്ഛൻ അവന് പണ്ട് 33 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഗമേറയെ കണ്ട കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു സയൻസ് റിസർച്ച് സെന്ററിൽ ഗമേറയെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫൈറ്റിംഗിൽ അതിന് പറ്റിയ മുറിവുകളിലൊക്കെ ഡ്രസ് ചെയ്ത് കൊടുക്കുന്നു. കൂടാതെ പണ്ട് 33 വർഷങ്ങൾക്ക് മുന്നേ വന്ന ഗമേറ 25 അടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഇത് പൂർണ്ണ വളർച്ച എത്താനുണ്ട്. അപ്പോൾ ഇതിന്റെ വളർച്ച പെട്ടെന്നാക്കാനായിട്ട് മരുന്നൊക്കെ കൊടുക്കുകയാണ്. മരുന്ന് കൊടുക്കുന്നത് അന്ന് മറ്റേ ഗമേറയുടെ ഇതിലുണ്ടായിരുന്ന ആ ഒരു റെഡ് സ്റ്റോൺ ഉരുക്കിയാണ് ഇതിന് മരുന്നാക്കി കൊടുക്കുന്നത്. കാരണം ഇനിയും സീഡസ് വരും. ആ സമയത്ത് ഗമേറ വീക്ക് ആയിരുന്ന കഴിഞ്ഞാൽ മനുഷ്യന് തന്നെയാണ് അത് ആപത്ത്. കാരണം ഗമേറയ്ക്ക് മാത്രമേ സീഡസിനെ പോലെ ഒരു മോൺസ്റ്ററിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കൂ എന്ന് ഗവൺമെന്റിന് അറിയാം. അപ്പോൾ അവർ വേണ്ട വിധത്തിൽ ഗമേറയുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ആ ഷെൽട്ടറിലുള്ള ടോറുവിന്റെ അച്ഛൻ അവന് മനസ്സിലാക്കി കൊടുക്കുകയാണ്, നീ കണ്ട ആ കുഞ്ഞനാമ്മയല്ല അതിപ്പോ, അതിപ്പോ ഗമേറ എന്ന മോൺസ്റ്റർ ആണ്. എന്റെ ചെറുപ്പത്തിലും ഇതുപോലെ ഗമേറ വന്നിട്ടുണ്ട്. അന്ന് അത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി സ്വന്തം ജീവൻ ബലി നൽകി. ഇപ്പോ നീ എടുത്തു വളർത്തിയ ടോട്ടു എന്ന ഗമേറയും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് മനുഷ്യന്റെ ജീവൻ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നെല്ലാം പറയുന്നു. ആ സമയത്ത് മായിയുടെ അമ്മ ടോറുവിന്റെ അച്ഛനെ ഫോൺ ചെയ്യാണ്. മായിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, എല്ലാം കുഴപ്പമില്ലാതെ നടന്നു. പക്ഷെ അവളിപ്പോഴും മയക്കത്തിലാണ്, എന്തായാലും പേടിക്കാനൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയുന്നു. അതിനുശേഷം മായിയുടെ അമ്മ ടോറുവിനോട് പറയാണ് മായ് ഉറക്കത്തിൽ കിടന്ന് ടോട്ടുവിന് അത് വേണം വേണം എന്ന് പറയുന്നുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ എന്താണ് മായ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം ടോറുവിന് മനസ്സിലാകുന്നു. അവൻ അടുത്ത ദിവസം തന്നെ അവന്റെ കൂട്ടുകാരെ കൂട്ടി മായുള്ള ഹോസ്പിറ്റലിൽ ചെന്ന് അവളുടെ കയ്യിൽ അവൻ കൊടുത്ത് ആ ചുവന്ന കല്ല് എടുത്തോണ്ട് വന്ന് അത് ടോട്ടുവിന് കൊണ്ടു കൊടുക്കാനായി തീരുമാനിക്കുന്നു. കാരണം ഈ ചുവന്ന കല്ലിൽ നിന്ന് മരുന്നുണ്ടാക്കിയാണ് ഗമേറയ്ക്ക് കൊടുക്കുന്നത്, അതിന്റെ മുറിവുണരാനും പൂർണ്ണ വളർച്ച എത്താനുമായി. ഞങ്ങൾ ആ ചുവന്ന കല്ല് ടോട്ടുവിന് എടുത്തു കൊടുക്കാനായി മായുടെ അടുത്തേക്ക് പോവുകയാണെന്ന് ഒരു ലെറ്റർ എഴുതി വെച്ചിരിക്കുന്നത് ടോറുവിന്റെ അച്ഛൻ കാണുന്നു. അയാൾ ഉടനെ തന്നെ വണ്ടി എടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നു. ഇതേ സമയം ഗമേറയ്ക്ക് എന്തൊക്കെ ചെയ്ത് നോക്കിയിട്ടും പ്രോഗ്രസ് ഇല്ല. അതിന്റെ ബോഡി വളരെ വീക്കായിരിക്കുകയാണ്. അടുത്തതായി എന്താണ് ചെയ്യേണ്ടതെന്ന് അധികൃതർ ചിന്തിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗമേറ കണ്ണു തുറക്കുന്നതും അതിന്റെ പൾസ് റേറ്റ് കൂടുന്നതും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഗമേറ ഓടിച്ചുവിട്ട സീഡസ് വീണ്ടും സിറ്റിയെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഗമേറയ്ക്ക് സെൻസ് ചെയ്യാൻ സാധിച്ചു. സീഡസ് നേരെ ഗമേറ ഉള്ള ഈ ഒരു സ്ഥലത്തെത്തി ഇവിടെ മെല്ലാം തകർക്കുന്നു. അവിടെയുള്ള ആളുകളെല്ലാം ഓടി രക്ഷപ്പെടുകയാണ്. പക്ഷെ അവർ ആ ഒരു വെപ്രാളത്തിൽ ഗമേറയുടെ കെട്ടഴിച്ചു വിടാതെയാണ് ഓടി രക്ഷപ്പെട്ടത്. സിറ്റി ഫുള്ള് സീഡസ് നാശം വിതച്ചത് ന്യൂസിലൂടെ ടോറും ഫ്രണ്ട്സും അറിയുന്നു. എത്രയും പെട്ടെന്ന് ആ ചുവന്ന കല്ല് ടോട്ടുവിന്റെ അടുത്ത് കൊണ്ടു കൊടുക്കണമെന്ന് അവർ തീരുമാനിക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്നല്ലോ മായയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടുള്ള ഒരു റിസർച്ച് സെന്ററിലേക്കാണ് ഗമേറയെ കൊണ്ടുപോയതെന്ന്. അവിടേക്ക് സീഡസ് എത്തിയതുകൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിലുള്ളവരെ എല്ലാം വെളിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയും സേഫ് ആയി ഇരിക്കാനായി. ഇതേ സമയം റിസർച്ച് ബിൽഡിങ്ങിനകത്ത് കെട്ടിയിട്ട നിലയിലുള്ള ഗമേറയുടെ കഥ കഴിഞ്ഞുവെന്നാണ് അധികൃതർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും ഗമേറ ആ കെട്ടെല്ലാം പൊട്ടിച്ച് വെളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പൂർണ്ണ വളർച്ച എത്തി അസാമാന്യമായ വലുപ്പത്തിൽ നിൽക്കുകയാണ്. ഗമേറയും സീഡസും തമ്മിൽ മാരകമായ ഫൈറ്റ് നടക്കുന്നു. മായ അന്വേഷിച്ച് ഇവിടേക്ക് എത്തിയ ടോറോവും കൂട്ടുകാരും ഗമേറയുടെ ഫൈറ്റ് കാണുന്നു. ഗമേറയെ കണ്ട ഉടനെ ടോട്ടു എന്ന് ടോറു ഉറക്കെ വിളിക്കുന്നു. ഫൈറ്റിങ്ങിന്റെ ഇടയിലും ടോറുവിന്റെ ശബ്ദം കേട്ട് ഗമേറ ലൈറ്റായി തിരിഞ്ഞു നോക്കുന്നു. അതിനുശേഷം വീണ്ടും സീഡസുമായി ഫൈറ്റ് ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് ആ കല്ലെടുക്കണമെന്നും പറഞ്ഞ് ഈ കുട്ടികൾ മൂന്നുപേരും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വെളിയിൽ പ്രശ്നങ്ങൾ നടക്കുന്നത് കൊണ്ട് ഈ ബിൽഡിംഗ് തകരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ സേഫ് ആയ ഒരു സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. മായയുടെ റൂമിൽ ചെന്ന് ചുവന്ന കല്ല് തപ്പിയിട്ട് കിട്ടാത്തത് കൊണ്ട് എന്തു ചെയ്യുമെന്നറിയാതെ അവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ടോറുവിന്റെ അച്ഛൻ വരുന്നു. ടോറുവിനെ ഇങ്ങനെ സാഹസികത കാണിക്കുന്നതിന് അച്ഛൻ വഴക്കു പറയുകയാണ്. എനിക്ക് ടോട്ടുവിനെ രക്ഷിക്കണമെന്ന് ടോറു പറയുന്നു. അപ്പോഴും ഇവന്റെ അച്ഛൻ പറയാണ്, മോനെ നീ കരുതുന്ന പോലെ അതൊരു സാധാരണ ആമയല്ല, അത് ഗമേറയാണ്. നീ അതിനെ രക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമ്മളെയാണ് രക്ഷിക്കുന്നത് എന്നല്ല. പക്ഷേ ടോറുവിന്റെ തലയിൽ അതൊന്നും കേറുന്നില്ല. അവൻ അച്ഛന്റെ കൂടെ പോവാൻ തയ്യാറാവാതെ വെളിയിലേക്ക് ഓടിപ്പോകുന്നു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ടോറുവിന്റെ രണ്ട് കൂട്ടുകാരുടെ കയ്യിൽ തിരികെ സേഫായി ഷെൽട്ടറിലേക്ക് ചെല്ലാനുള്ള മാപ്പ് കൊടുക്കുകയാണ് ടോറുവിന്റെ അച്ഛൻ. അതിനുശേഷം ടോറുവിന് അന്വേഷിച്ച് അദ്ദേഹം പോകുന്നു. ഇതേസമയം ടോറും സീഡസും തമ്മിലുള്ള ഫൈറ്റിംഗ് അറിയുന്ന മായി ആ ഒരു ചുവന്ന കല്ല് ഞാൻ ടോട്ടു
ഭർത്താവിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വെളിയിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. പക്ഷെ അവളെ ആരും വെളിയിലേക്ക് വിടുന്നില്ല. അവൾ കടന്നിങ്ങനെ വിഷമിക്കുന്നത് കാണുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ പെൺകുട്ടി ഞാൻ ടോട്ടുവിന് കൊടുക്കാമെന്ന് പറഞ്ഞ് ആ കല്ല് വാങ്ങിക്കൊണ്ട് ഓടുന്നു. ഈ പെൺകുട്ടി ഓടി ഓടി ഒരു സ്ഥലത്ത് തളർന്ന് നിൽക്കുമ്പോൾ ആ കല്ല് മറ്റൊരു പയ്യൻ വാങ്ങുന്നു. ആ പയ്യനോട് ഈ പെൺകുട്ടി ഇത് ടോട്ടുവിന് കൊടുക്കാനുള്ളതാണെന്ന് പറയുന്നു. ഈ കുട്ടികൾക്കൊന്നും ആരാണ് ടോട്ടു എന്താണ് ടോട്ടു എന്ന് അറിയില്ലെങ്കിലും ഇങ്ങനെ ടോട്ടുവിന് വേണ്ടി എന്ന് പറഞ്ഞു പറഞ്ഞ് ഈ കല്ല് പാസ്സായി. അങ്ങനെ ഒരു നാലഞ്ച് കുട്ടികളുടെ കൈമറിഞ്ഞ് അവസാനം ഒരു കുട്ടി അതും കൊണ്ട് ഓടുകയാണ്. ആ സമയത്ത് അവിടെ നമ്മുടെ ടോറുവിന്റെ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. നേരത്തെ ടോറുവിന്റെ അച്ഛൻ മാപ്പ് കൊടുത്തിട്ട് തിരികെ പോകാൻ പറഞ്ഞില്ലേ. പക്ഷെ ആ കുട്ടികൾക്ക് മാപ്പ് നോക്കി തിരികെ പോകാൻ അറിയാത്തത് കൊണ്ട് വഴിതെറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈ പെൺകുട്ടി ഈ കല്ലുമായി ഓടുന്നത് കണ്ട ആ കുട്ടികൾ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ആ കല്ല് വാങ്ങുന്നു. ഇതേ സമയം സീഡസ് ഗമേറയെ അടിച്ച് ഒരു ബിൽഡിംഗിൽ സ്റ്റക്കാക്കി വെച്ചിരിക്കുകയാണ്. ഗമേറയ്ക്ക് ഇപ്പോൾ അവിടെ നിന്ന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. സീഡസ് ഗമേറയെ കൊല്ലാനായി പാഞ്ഞെടുക്കുന്നു. ഇതേ സമയം ടോറുവിനെ അവന്റെ അച്ഛൻ കണ്ടെത്തിയിരുന്നു. ടോറുവിനെ കൂട്ടിക്കൊണ്ട് തിരികെ പോകാൻ അച്ഛൻ ശ്രമിക്കുകയാണ്. പക്ഷെ ടോറു കൂടെ പോകാൻ കൂട്ടാക്കാതെ അവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ടോറുവിന്റെ മറ്റ് കൂട്ടുകാര് കല്ലുമായി വരുന്നു. ഈ കല്ല് കുറെ കുട്ടികൾ പാസ് ചെയ്ത് തങ്ങളുടെ കയ്യിൽ അവസാനം എത്തിയെന്ന് ഇവര് പറയുന്നു. ഈ കല്ല് കൊടുത്താലേ നമുക്ക് സീഡസിന്റെ കയ്യിൽ നിന്ന് ടോട്ടുവിനെ രക്ഷിക്കാൻ സാധിക്കൂ അച്ഛ എന്ന് വളരെ വിഷമത്തോടെ ടോറു പറയുന്ന കേൾക്കുമ്പോൾ അവസാനം അവന്റെ അച്ഛനും രക്ഷിക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ അച്ഛനും മകനും ഗമേറ ഇപ്പോൾ സ്റ്റക്കായി നിൽക്കുന്ന ആ ഒരു ബിൽഡിംഗിലേക്ക് ചെല്ലുന്നു. പക്ഷേ ആ ബിൽഡിംഗിന് നേരത്തെ ഫൈറ്റിംഗിൽ കേടുപാടുകൾ സംഭവിച്ചത് കൊണ്ട് തന്നെ മുകളിലേക്കുള്ള വഴി ബ്ലോക്ക് ആയി കിടക്കുകയാണ്. അച്ഛൻ ചില കല്ലുകൾ മാറ്റി ടോറുവിനകത്തേക്ക് പോകാൻ വഴി ഒഴുക്കി കൊടുക്കുന്നു. അങ്ങനെ ടോറു ഗമേറയുടെ അടുത്തേക്ക് എത്തുന്നു. അവൻ ഗമേറയെ സ്നേഹത്തോടെ ടോട്ടു എന്ന് വിളിച്ചിട്ട് പറയാണ്, ഞാൻ ഈ ചുവന്ന കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനല്ല, ഞങ്ങളെല്ലാരും ഒന്നിച്ച് പരിശ്രമിച്ചാണ് ഇതിവിടേക്ക് എത്തിക്കാൻ സാധിച്ചത്. ഞാൻ ഇത് കൊണ്ടുവരുന്നത് നീ പണ്ട് 33 വർഷങ്ങൾക്ക് മുന്നേ ജീവത്യാഗം ചെയ്തതുപോലെ ചെയ്യാനല്ല, പകരം നീ ഫുൾ പവറിൽ ശത്രുവിനെ തോൽപ്പിച്ച് തിരിച്ച് പഴയ പോലെ സേഫ് ആകാനായിട്ടാണെന്ന്. ഇതേ സമയം സീഡസ് അതിന്റെ വാല് കൊണ്ട് ഗമേറയെ അടിക്കുന്നു. ഗമേറ ബാലൻസ് തെറ്റി അവിടെ നിന്ന് വീഴാൻ പോകുമ്പോഴേക്കും ടോറു ആ ചുവന്ന കല്ല് തുറന്നിരിക്കുന്ന ഗമേറയുടെ വായിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. എന്തായാലും സീഡസിന്റെ അടി കൊണ്ട് ഗമേറ താഴേക്ക് വീണു എന്ന് നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ താഴെ വീഴാതെ ഗമേറ ബാലൻസ് ചെയ്ത് മുകളിലേക്ക് പറന്ന് മാസായി കറങ്ങിയടിച്ച് സീഡസിനെ ആക്രമിക്കുന്നു. സീഡസിന്റെ നാക്കൊക്കെ പിഴുതെറിയുകയാണ്. ഇതേ സമയം അവിടേക്ക് മിലിട്ടറി എത്തിയിരിക്കുന്നു. പക്ഷെ മിലിട്ടറി വരുമ്പോ കാണുന്ന കാഴ്ച ഗമേറയുടെ ആ ഒരു സിമ്പൽ കത്തുന്നതാണ്. അതിന്റെ അർത്ഥം എന്താ? അത് സെൽഫ് ഡിസ്ട്രക്ട് മോഡ് ഓൺ ആക്കിയിട്ടുണ്ടെന്ന്. അത് കാണുന്ന മിലിട്ടറി ഓഫീസേഴ്സ് ടോറുവിനോട് പറയുകയാണ്, ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ മാറിയില്ലെങ്കിൽ ഗമേറ സെൽഫ് ഡിസ്ട്രക്ട് ചെയ്യുമ്പോൾ നമ്മളും മരണപ്പെടുന്നതായിരിക്കുമെന്ന്. പക്ഷെ ടോറു പറയാണ്, ഒരിക്കലും ഗമേറ എന്നെ വിട്ടു പോവില്ല, ഞാൻ അവനോട് എന്നെ വിട്ടു പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ടോറുവിന്റെ വിശ്വാസം പോലെ തന്നെ ഗമേറ സ്വന്തം ജീവൻ വെടിയാതെ അവന്റെ സർവ്വശക്തിയും എടുത്ത് സീഡസിന് നേരെ തീ തുപ്പുകയാണ്. അങ്ങനെ ഗമേറ സീഡസിന്റെ കഥ കഴിക്കുന്നു. അതിനുശേഷം ഗമേറയും താഴേക്ക് വരുന്നു. ആ സമയത്ത് മിലിട്ടറി ഗമേറയെ പിടിക്കാനായി ശ്രമിക്കുന്നു. പക്ഷെ മിലിട്ടറിയെ ഗമേറയെ പിടിക്കാൻ വിടാതെ എല്ലാ കുട്ടികളും അവിടെ ഇങ്ങനെ തടസ്സം നിൽക്കുകയാണ്. ആ സമയത്ത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ടോറു ടോട്ടുവിനോട് ഉറക്കെ, നീ ഇവിടെ നിന്ന് പറന്നുപോക്കോ, അതാ നിനക്ക് നല്ലത്, നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല, നിന്നെ ഞാൻ മിസ് ചെയ്യും എന്നെല്ലാം പറയുന്നു. അത് കേൾക്കുന്ന ഗമേറ അവിടെ നിന്ന് പറന്നു പോകുന്നു. അതോടുകൂടി ഈ ഒരു ചിത്രം ഇവിടെ അവസാനിക്കുകയാണ്. ഈ സിനിമ എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ തീർച്ചയായും ഇത്തരം കുട്ടിത്തവും ഫാന്റസിയും ഒക്കെ നിറഞ്ഞ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകള് ചെയ്യാതെ കാണേണ്ട ഒരു ചിത്രമായിട്ടാണ് എനിക്കിത് തോന്നിയത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.